ഹലോ, വെൽക്കം ബാക്ക് ടു ലേഡീസ് പ്ലാനറ്റ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ക്യാരറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്പൈസി സ്നാക്കാണ് കേട്ടോ. സാധാരണ നമ്മൾ മധുരമുള്ള സ്നാക്സ് ആണല്ലോ ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നത്. ഇത് എരിവുള്ളൊരു സ്നാക്കാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല ഇതുപോലൊരു സ്നാക്ക്. ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിയുമ്പോൾ ഇത് ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഒരിക്കലും തോന്നില്ല കേട്ടോ. നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുൻപായിട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഇപ്പോൾ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നീളത്തിലൊന്നും മുറിച്ചെടുക്കുക. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റിയെടുക്കുമ്പോൾ ഇതൊരു 90%ഓളം വെന്ത് കിട്ടും. പിന്നെ ആ ഒരു ക്യാരറ്റിൻ്റെ ടേസ്റ്റൊന്നും ഇങ്ങനെ ആവി കയറ്റിയെടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ക്യാരറ്റാണെന്ന് പോലും തോന്നാതെ ക്യാരറ്റ് കൊണ്ട് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ആ ഒരു ക്യാരറ്റിൻ്റെ പച്ചമണം നമ്മളെത്ര ഇങ്ങനെ ആവി കയറ്റിയെടുത്തിട്ടില്ലെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം ആവി കയറ്റിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 നുള്ള് ഗരം മസാല, ഇത്രയും മസാലപ്പൊടികളാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ പൗഡേഴ്സ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് ക്യാരറ്റിൽ ആ ഒരു എരിവും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 10 മിനിറ്റിന് ശേഷം ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കോഴിമുട്ട ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ മൈദയും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്നാക്കിന് നല്ലൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിപ്പൊടിയും മൈദയും ചേർത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് മിക്സ് ചെയ്യണമെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ക്യാരറ്റിനൊക്കെ നല്ലൊരു കോട്ടിങ് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് പിടിച്ച് കിട്ടണമെങ്കിൽ 1/2 മണിക്കൂർ വെക്കാമെന്ന് മാത്രം. നല്ല ചൂടുള്ള എണ്ണയിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണയിലേക്ക് ഇടുമ്പോൾ ഓരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഒന്നിച്ചിടുകയാണെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്താൽ മതി. ക്യാരറ്റ് നമ്മൾ 90%ഓളം ആദ്യം വേവിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു പുറം ഭാഗത്തുള്ള കോട്ടിംഗ് ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതി കേട്ടോ. വെന്ത് കിട്ടിയാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു സ്നാക്ക് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.